ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ലൊരു നാടൻ മുട്ട കുത്തി പൊരിച്ചതാണ്, അല്ലെങ്കിൽ മുട്ടത്തോരൻ എന്നും പറയും. ഇതിലേക്കായി കോഴിമുട്ട, തേങ്ങ, പച്ചമുളക് അരിഞ്ഞത്, സവാള അരിഞ്ഞത്, കറിവേപ്പില, ഉപ്പ് എന്നിവയാണ് ആവശ്യമുള്ളത്. ഇത് നല്ലവണ്ണം മുട്ട പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച പച്ചമുളകും സവാളയും അതുപോലെ തന്നെ വേപ്പിലയും ഉപ്പും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം. മുട്ടത്തോരൻ്റെ സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ട് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർക്ക് വേണമെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. ഞാൻ വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി അതും കൂടിയിട്ട് ഒന്നും കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലവണ്ണം മുട്ട നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചു വെച്ച നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് കുക്ക് ചെയ്യുന്നത് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തോ. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്താൽ ഈ കറിയുടെ ടേസ്റ്റ് പോകും. അതുകൊണ്ട് തന്നെ എപ്പോഴും ലോ ഫ്ലെയിമോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമാണ് ബെറ്റർ. അപ്പോൾ നമ്മൾ നല്ലവണ്ണം മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കണം. നമ്മുടെ മുട്ട കുത്തിപ്പൊരിച്ചത് തയ്യാറായിട്ടുണ്ട്. ഇനി അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ 2 കറിവേപ്പിലയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട കുത്തി പൊരിച്ചത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. എന്നാൽ മാത്രമേ എൻ്റെ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ.